ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് വിശുദ്ധ മത്തായി സ്ലീഹ എഴുതിയ സുവിശേഷം 2:2 ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്തു നിന്നും ജ്ഞാനികൾ ജെറുസലേമിലെത്തി. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ഇതിൻ്റെ 10-ാം ദിവസം നമ്മോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ യാത്രകൾ പുറപ്പെടേണ്ടതുണ്ട്. ആ യാത്രകൾ ഒരു ലക്ഷ്യം മുൻനിർത്തി വേണം എന്നുകൂടി ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ രക്ഷകനെ കണ്ടെത്തുവാൻ, രക്ഷയുടെ ദിവസത്തിൽ സ്വർഗം പ്രാപിക്കുവാൻ വേണ്ടി നമ്മൾ നല്ല ഒരുക്കത്തോടുകൂടി, സമർപ്പണത്തോടുകൂടി, ത്യാഗത്തോടുകൂടി യാത്ര തിരിക്കണമെന്ന് ഈ തിരുവചനത്തിലൂടെ ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഒരുപാട് കടന്നു വരാം. എന്നാൽ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സഹനങ്ങളെയൊക്കെയും തരണം ചെയ്യുവാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഈ ജ്ഞാനികൾ അവരുടെ യാത്രാമധ്യേ അവർ ഒത്തിരിയേറെ ആകുലപ്പെടുന്നുണ്ട്. വഴികാട്ടിയായുള്ള നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സംശയം ഉടലെടുത്തിരിക്കാം. കാരണം പരിചയമില്ലാത്ത സ്ഥലത്തുകൂടെ യാത്ര തിരിക്കുമ്പോൾ അവർ ലഭിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് കൃത്യമായി സ്ഥലത്തെത്തുമോ എന്നുള്ള ആകുലതകളൊക്കെ അലട്ടുമ്പോഴും ആഴമായ വിശ്വാസത്തോടെ ആ ലക്ഷ്യത്തെ മറക്കാതെ, ലക്ഷ്യത്തെ മുൻനിർത്തി ജീവിതം ക്രമീകരിച്ച് അവർ നീങ്ങുന്നുണ്ട്. അതിനുവേണ്ടി അന്വേഷിക്കുവാനും മറ്റുള്ളവരോട് ആരായുവാനും ഒക്കെയുള്ള വലിയ സമർപ്പണം അവരുടെ ജീവിതത്തിലുണ്ട്. ഒത്തിരിയേറെ അറിവുള്ള വ്യക്തികളായാണ് സുവിശേഷം ഇവരെ പറ്റി പറയുക. അപ്പോൾ അവരൊരിക്കലും അവരുടെ അറിവിൽ മതിമറന്ന് ജീവിതം മാറ്റുകയല്ല ചെയ്യുക, മറിച്ച് അവരുടെ ആ എളിമയുടെ സ്വഭാവം അവരുടെ ജീവിതത്തിൽ പ്രകടമാകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സമർപ്പണത്തോടുകൂടി ദൈവത്തെ അന്വേഷിച്ചിറങ്ങുവാൻ, വഴിയിൽ വരുന്ന പ്രതിസന്ധികളിലും പ്രതിബന്ധങ്ങളിലുമൊക്കെ തളരാതെ മുന്നോട്ട് നീങ്ങി ലക്ഷ്യത്തിലെത്തിച്ചേർന്ന് പുൽത്തൊട്ടിയിൽ പിറന്നു വീണിരിക്കുന്ന ഉണ്ണി യേശുവിനെ കാണുവാനും സന്തോഷിക്കുവാനും ആ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കുവാനും ദൈവം നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.